ഭാരതത്തെ ശരിക്ക് എടുത്തു പറയുന്ന ഭാരതത്തിന്റെ സ്വരൂപം എന്താണ്, ഭാരതം എന്താണെന്ന് എടുത്തു പറയുന്ന നമ്മുടെ പുരാണ വചനങ്ങളും ഭാരത വചനങ്ങളും ഒക്കെ ഉണ്ട്. അതില് ഉത്തരം യത് സമുദ്രസ്യ ഹിമവത് ദക്ഷിണം ജയത് വർഷം തദ് ഭാരതം നാമ എത്രേയം ഭാരതീ പ്രജ എന്ന് വായുപുരാണത്തിലെ ഒരു ശ്ലോകമുണ്ട്. സമുദ്രത്തിന് ഉത്തരഭാഗത്തായിട്ടും എന്നാൽ ഹിമവത് പർവ്വതത്തിന് ദക്ഷിണ ഭാഗത്തായിട്ടും വ്യാപിച്ചു കിടക്കുന്ന ഏതൊരു ഭൂഖണ്ഡമുണ്ടോ, ഭൂഭാഗമുണ്ടോ, അതിന് ഭാരതമെന്ന് പേര്. അതിനെ അതിലെ പ്രജകളെ ഭാരതീയർ എന്ന് പറയുന്നു. ഭാരതീ പ്രജ, ഭാരതീയർ എന്ന് പറയുന്നു എന്നാണ് അതിന് പറയുന്നത്, ഒരു നിരുക്തം പറയുന്നു. അതുപോലെ തന്നെ ഈ ധർമ്മങ്ങളെ കുറിച്ച് പറയുന്ന, ഇതേപോലെ ഭാരതത്തിന്റെ പറയുന്ന മാതൃഭൂമി എന്നും ഒക്കെ ഭാവത്തിൽ പറയുന്ന അനേകം വചനങ്ങള് വേദത്തിലുണ്ട്. ഇപ്പൊ വേദത്തിൽ ഇപ്പോ ഈ മാതൃഭൂമി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനെ കുറിച്ച് പലരും സംശയിക്കാറുണ്ട്. ഈ മാതൃഭൂമി എങ്ങനെയാണ് ഭൂമി മാതാവാകുന്നത്, ഭാരതഭൂമി, ഭാരതം, ഭാരതമാതാവ്, ഭാരതമാതാവ് എന്നൊക്കെ പറയുമ്പോ ഭാരതം എങ്ങനെയാണ്, ഒരു ഭൂഖണ്ഡം എങ്ങനെയാണ് മാതാവാകുന്നത്, അമ്മയാകുന്നത് എന്നൊക്കെ സംശയിക്കാറുണ്ട്. ഇത് നമ്മുടെ സനാതന വൈദിക ധർമ്മത്തിന്റെ പ്രത്യേകതയാണ്, ഈ മാതൃഭാവം കൊടുത്ത് ആരാധിക്കുക എന്നുള്ളത്. ഏറ്റവും നമ്മൾ മാനുഷിക ലെവലിൽ പറയുമ്പോ ഏറ്റവും അധികം ആരാധിക്കാൻ കഴിയുന്ന ഭാവം മാതൃഭാവമാണ്. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നദികൾക്കും മറ്റുമൊക്കെ നമ്മൾ മാതൃഭാവം കൊടുക്കുന്നത്. ഗായത്രി മാതാവാണ്, ഗായത്രിയാണ് വേദത്തിന്റെ ഏറ്റവും എന്താ പറയുന്ന അധികം വ്യാപ്തമായിട്ടുള്ള, അല്ലെങ്കിൽ ആദ്യ വേദ ഉപദേശം എന്ന് തന്നെ പറയാം, അത് ഗായത്രിയാണ്. ഗായത്രിയെ മാതാവായിട്ടാണ് കണക്കാക്കുന്നത്. ഗംഗ പോലുള്ള പവിത്ര നദികളെ മാതാവായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പൊ അങ്ങനെ ഭൂമിയെയും മാതാവായിട്ട് കണക്കാക്കും. അപ്പൊ ഭൂമി ശബ്ദം സംസ്കൃതത്തിൽ സ്ത്രീലിംഗമാണ്, അതുകൊണ്ട് മാതാവായി എന്നല്ല കരുതേണ്ടത്. ആ ഭാവം അവിടെയുണ്ട്. ഈ ഭാവം പിൽക്കാലത്തുണ്ടായതൊന്നുമല്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട് ആൾക്കാർ. ഇതൊക്കെ പിൽക്കാലത്ത് ഉണ്ടാക്കിയതാണ്, വൈദിക സനാതന ധർമ്മത്തിൽ അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയുള്ള സങ്കല്പം ഇല്ല എന്ന് പറയാറുണ്ട്, അങ്ങനെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ മാതൃസങ്കല്പം ചെയ്യുന്ന ഭാവം എന്തെന്ന് ചോദിച്ചാൽ, നമ്മുടെ ആചാരങ്ങൾ, നമ്മുടെ ജീവിതം, ആ ജീവിതം കൊണ്ട് നമുക്ക് നാല് പുരുഷാർത്ഥങ്ങൾ പ്രാപിക്കണം. നാല് പുരുഷാർത്ഥങ്ങൾ പ്രാപിച്ച് ജീവിത സാഫല്യം കൈവരിക്കാൻ എങ്ങനെയാണോ നമ്മൾ നമ്മുടെ ജന്മദാത്രിയായിട്ടുള്ള മാതാവ് സഹായം ചെയ്യുന്നത്, ജന്മദാത്രിയായിട്ടുള്ള മാതാവ് ജന്മം തന്ന പാലൂട്ടി വളർത്തി നമ്മളെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നു. അതുപോലെ നമ്മുടെ ധർമ്മ ആചരണത്തിന് ഫലപുഷ്ടമായിട്ടുള്ള ഭൂമിയെ തന്ന് അതില് വേണ്ട സസ്യലതാദികളൊക്കെ ഉണ്ടാക്കാനും അതിൽ നിന്നൊക്കെ നമുക്ക് ആഹാരം ശേഖരിച്ച് കഴിക്കാനും ഇങ്ങനെ എല്ലാം തന്ന് ഒരു മാതാവിനെ പോലെ തന്നെ നമ്മളെ സഹായിക്കുന്ന ആ ഒരു ഭാവം നമുക്ക് ഭൂമിയോടുണ്ട്. അപ്പൊ എങ്ങനെയാണോ അമ്മയോട് നമുക്ക് ഭാവം വരുന്നത്, പൂർണമായ ആ ഭാവം തന്നെയാണ്. അമ്മ പാലൂട്ടി വളർത്തുന്നു എങ്കില് ഈ ഭൂമി മാതാവ് നമുക്ക് പാലൂട്ടുന്നതോളം തന്നെ ഗുണവത്തായ എല്ലാം തന്ന് സഹായിക്കുന്നു. അപ്പോ ആധ്യാത്മികമായ ജീവിതത്തിനും ഭൗതികമായ ജീവിതത്തിനും എല്ലാത്തിനും ഈ ഭൂമി മാതാവ് വേണമെന്ന് തന്നെയുണ്ട്. ഈ ഭാവന വൈദിക ധർമ്മത്തിൽ നൂതനമല്ല, ഇത്
വൈദിക ധർമ്മത്തില് പൂർണ്ണമായിട്ടും വ്യാപ്തമാണ്, പല രീതിയിലും വ്യാപ്തമാണ്. അതില് അഥർവവേദത്തില് പൃഥ്വി സൂക്തം എന്നൊരു സൂക്തമുണ്ട്. അഥർവവേദത്തില് 12:1-8 ഈ പൃഥ്വി സൂക്തം പ്രസിദ്ധമാണ്. അതില് പൃഥ്വിയെ ഭൂമി ദേവിയെ മാതാവായിട്ട് സ്പഷ്ടമായിട്ട് പറയുന്നുണ്ട്. മാതാ ഭൂമി പുത്രോഹം പൃഥിവ്യാ സാനോ ഭൂമിസ്ത്വി പിംബലം രാഷ്ട്രേ ദധാത്തു തമേ. മാതാവാണ് ഭൂമി, എന്റെ മാതാവിനെ പോലെയാണ് ഭൂമി. പുത്രോഹം പൃഥിവ്യാഹ, ഞാൻ ഈ ഭൂമി മാതാവിന്റെ പുത്രനാണ്. അപ്പൊ അവിടെ ആ റിലേഷൻ വ്യക്തമായി, ഭാവം വ്യക്തമായി. അങ്ങനെയുള്ള ആ ഭൂമി മാതാവ് എനിക്ക് വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും തന്ന, ബലം തന്ന, രക്ഷിക്കുന്നു. എൻ്റെ ഈ രാഷ്ട്രത്തെ ഉത്തമമായ രാഷ്ട്രമായി രക്ഷിക്കട്ടെ, അത് പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ളതാണ്. രാഷ്ട്രേ ദധാത് ഉത്തമേ, ഉത്തമമായ രാഷ്ട്രം, ഉത്തമമായ രാഷ്ട്രത്തിന്റെ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആക്കി എന്നെ രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പൊ അവിടെ മാതാവ് ഭൂമിയാണ്, ഞാൻ ആ മാതാവിന്റെ പുത്രനാണ് എന്ന ആശയം വേദത്തിൽ തന്നെ വ്യക്തമാണ്. അതാണ് പിൻകാലത്ത് ഏതൊരു ഭൂമിയാണോ നാം ആരാധിക്കുന്നത്, ആ ഭൂമിയുടെ സ്വത്വം, ആ ഭൂമിയുടെ അഭിമാനം, നമുക്കുള്ളത് പോലെ തന്നെ എല്ലാ ഭാവങ്ങളും, ആ ഭാവം നിലനിർത്താനാണ് നമ്മൾ മാതാവായിട്ട് തന്നെ ഭൂമിയെ കരുതുന്നത്. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ് അവിടെ ഉണ്ട്. അപ്പൊ ഹിന്ദു ധർമ്മത്തെ, സനാതന ധർമ്മത്തിന്റെ സാധാരണ ധർമ്മങ്ങളിൽ വരുന്ന ആദ്യത്തെ ഒരു ആദരവോടുകൂടിയ ഒരു ഭാവമാണ് ഈ പറഞ്ഞു തന്നത്.